ഹലോ ഗായ്സ്, നമുക്കൊന്നൊരു ഔട്ടിങ്ങിന് പോയാലോ? അങ്ങനെ വീട്ടിൽ ബോറടിച്ചിരിക്കുന്ന സമയത്താണ് കസിൻസ് എല്ലാവരും കൂടെ കയറി വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ബീച്ചിൽ പോകാൻ പ്ലാൻ ഇട്ടു. അങ്ങനെ ഞാനും എൻ്റെ കസിൻസും കൂടെ ലിരിക്ക് ബീച്ചിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാകട്ടെ വിഷുവിൻ്റെ തലേദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം പോകുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, എല്ലാവരും നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ഞങ്ങൾ കുറേ എൻജോയ് ചെയ്തു. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് കടലമ്മയായിട്ട് കുറേ നേരം കളിച്ചതിന് ശേഷം ഫുഡ് അടിക്കാനായിട്ട് പോയി. ഫുഡാണല്ലോ നമ്മുടെ മെയിൻ. അവിടെ ചെന്നപ്പോഴേക്കും അവിടുത്തെ ചേച്ചി കുറേ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിലെല്ലാം ഓരോ പ്ലേറ്റ് വീതം കഴിച്ചതിന് ശേഷം കടലമ്മയോട് ഭയം പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.